जीवित है। इस सम्मेलन में आए सभी और सभा के युवा प्रतिनिधि आप दूरदर्शन से कब्र से शुरू हुई इस प्रज्वलित की हुई दीपशिखा रैली में देख सकते हैं। हमारे इस वाहन के पीछे आप जाएगी। इस सम्मेलन की शुभारंभ माननीय प्रोफेसर पीजे कुरियन जो कि राज्यसभा के उपाध्यक्ष हैं, माननीय श्री प्रेम प्रकाश पांडे जी जो कि उच्च शिक्षा व राज्य मंत्री गुरु के विश्राम स्थली से शुरू होकर ये आघोष यात्रा भिलाई इंडस्ट्रियल एरिया के कैथेड्रल में पहुंचकर वहां से ये प्रार्थना के पश्चात इक्विपमेंट शॉप सेंट्रल एवेन्यू के रास्ते अब गोल चौक पहुंचेगा। गोल चौक से ये Thank you.
महादेव जी और हमारे അനുഗ്രഹ പ്രഭാഷണം നടത്തിയിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് അഭ്യുദയ ഡോക്ടർ സത്യ മഹത്തേ ഫിറോസ് ത്രിവേദി ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തുകൊണ്ട് സമ്മേളനം ജയ് ജയ് കാളികോ ജയ് ജയ് കാളികോ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എത്തിച്ചേർന്നിരിക്കുന്ന ഏവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. I, Lizzie Jones, and Felix Bartsoju would carry the proceedings of the function today. Abhivanya Dr. Zacharias Marthev Theophilus Thirumeni, Abhivanya Dr. Joseph Mar Divanasios Thirumeni, Vedayil Uparishithayirikkunna Abhivanya Rambachan, Vaidika Shrestar, Student Leaders, സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാരെ, ആധുനികവൽക്കരണത്തിന്റെ അതിപ്രസരണത്തിൽ നിരായുധരായി മാറിയിരിക്കുന്ന ഈ ക്രിസ്തീയ സമൂഹത്തിന് മുമ്പിൽ എന്തുകൊണ്ടും അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് 2014 മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ 106th ഗ്ലോബൽ കോൺഫറൻസിന് വിഷയമായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സെന്റ് പോൾസ് ഫസ്റ്റ് ലെറ്റർ ടു പീറ്റർ ചാപ്റ്റർ 2 വേഴ്സ് 9 അനോയിന്റഡ് ടു ബി ദ സിറ്റിസൺസ് ഓഫ് ഗോഡ്സ് കിങ്ഡം. It gives us, the Kolkata Diocese, immense pleasure to be the host of 106th Global Conference.
in the city of Belai in the state of Chhattisgarh. The state Chhattisgarh is known as the rice bowl of India, rich for its agriculture heritage. Besides that, the state has a great relevance in ancient history too. The city Belai over the years has been known as the steel city of India, as its steel plant is the largest steel plant in India. Besides that, Belai is also called as the educational hub of Chhattisgarh. The St. Thomas Mission, managed by Calcutta Diocese of Malankara Orthodox Church, plays a major role in making Belai the educational hub, as four of the city's major institutions are managed by the mission, which are Engine School Belai, Ma Basilia School Belai, St. Thomas College for Science and Arts courses, Christian College of Engineering and Technology for Engineering and Technical courses. ഇന്ന് ഒക്ടോബർ 2 ഈ ദിവസത്തിന്റെ പ്രത്യേകത നാം ഏവർക്കും സുപരിചിതമാണ്. 1869 ഗുജറാത്തിലെ പോർബന്തർ എന്ന ഗ്രാമത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്നേ ദിവസമാണ് ജനിച്ചത്. 5.5 decades ശേഷം 1924 കോട്ടയം പാത്താമുട്ടത്ത് കാലം ചെയ്ത നമ്മുടെ അഭിമന്യ സ്തേഫാനോസ് മാർ തേവദോസിയോസ് തിരുമേനി ഈ ദിവസമാണ് ജനിച്ചത്. ഭാഗ്യസ്മരണാർത്ഥനും കൽക്കട്ട ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രാപോലിത്തയും ബിലായ് സെന്റ് തോമസ് മിഷൻ, നാഗ്പൂർ സെന്റ് തോമസ് തിയോളജിക്കൽ സെമിനാരി എന്നിവയുടെ സ്ഥാപകനും വടക്കേന്ത്യയിൽ അറിവിന്റെ വിത്തുകൾ പാകി മലങ്കര സഭയ്ക്ക് പുതിയ മുഖശോഭ നൽകുകയും ചെയ്ത നമ്മുടെ അഭിമന്യ തിരുമേനിയുടെ 91st ജന്മദിനമാണ് ഇന്ന്. All the people who are standing outside the pandal are requested to please be seated inside the pandal. Now I request all the delegates kindly stand at their respective positions while the choir presents its choir prayer song and support them in their prayer song.
Next, I would like to call Reverend Father Lijo John. Achin is a vibrant presence amongst the youth of MJCism in Calcutta Diocese. He is the Vice President of MJCism Calcutta Diocese. He is currently the Vicar of Mark Gregorius Orthodox Church, Goa. He is also the General Convener of 106 Global Conference. I request Achin to kindly deliver the welcome address. Glory be to the Triune God. His Grace, Dr. Zachariah Mar Theophilus, Vice President of MGOCSM and Metropolitan Diocese of Malabar. His Grace, Dr. Joseph Mar Dionysius, Metropolitan Diocese of Calcutta. Reverend Father Dr. Varghese Varghese, General Secretary, MGOCSM. Very Reverend Givarghese Rambachan. All the Reverend Fathers from MGOCSM Central Office, Reverend Fathers from the Diocese of Calcutta, Seminarians from St. Thomas Orthodox Theological Seminary, and dearly beloved in Christ. It is indeed a pride, honor, and joy to extend a hearty welcome to the 106th MGOCSM Global Conference hosted by the Diocese of Calcutta on this beautiful campus of Christian College of Engineering and Technology, Bhilai. This land is blessed to be conceptualized, materialized, and nurtured by the great visionary and missionary of North India, late lamented His Grace Dr. Joseph Mar Stephanos Mar Theodosius. His spiritual presence and prayers is the source of strength for all those who are associated with the diocese and its various activities. October 2nd, as mentioned, is having a great importance in the history. Father of the nation, Mahatma Gandhi, and Father of North Indian Mission, His Grace Dr. Stephanos Mar Theodosius, were born on this day. And here we are on the same day, October 2nd, bearing witness to the first day of 106th Global Conference. We are indeed delighted and honored to have with us His Grace Dr. Zachariah Mar Theophilus, Metropolitan Diocese of Malabar. He is a dynamic spiritual father who has been serving the church in various positions. Thirumeni's words and guidance have always been an inspiration to the youngsters. His Grace has been kind enough to come and grace this function. Your Grace, I, on behalf of the MGOCSM Diocese of Calcutta and everybody present here, cordially welcome you to this conference. Our spiritual father and Metropolitan of Diocese of Calcutta, His Grace Dr. Joseph Mar Dionysius. Right from the conceptualization of this event, His Grace has been the source of our support and encouragement. A theologian, a teacher, an ecologist, and above all, a dynamic Dhyana Guru. Your Grace, we are grateful for your inspiring support to make this event a reality. On behalf of the MGOCSM Diocese of Calcutta and everybody present here, we welcome you to this conference. Reverend Father Dr. Varghese Varghese, who is serving as the General Secretary of MGOCSM, has been very cooperative throughout the preparations and discussions about this conference. Achin, we are blessed as well as very grateful to you to have amongst us, and I, on behalf of this August Assembly, welcome you to this conference. We have amongst us another resource person who is very well known in the region of Kerala as well as outside Kerala. Reverend Father Dr. Thompson Robbie Achin is also with us. He'll be leading some of the classes. I, on behalf of everybody, welcome Thompson Robbie Achin to this conference. The backbone of any diocese is the group of priests who serve selflessly and untiringly for the development of the parishes and various activities of the diocese. I indeed feel honored to be a part of such a hard-working group of priests. We have amongst us very Reverend Givarghese Rambachan, Diocesan Secretary Reverend Father M.J. Matthew, and all the other priests who are present here. On behalf of this August Assembly,
I welcome all the Achans and Rambachans to this August Assembly and this conference. We have amongst us seminarians from St. Thomas Orthodox Theological Seminary. Right from the beginning, throughout the journey of this conference, their support has been really tremendous. Today, their presence is really acknowledged, and on behalf of everybody, I welcome the team of seminarians who have come here to be a part of this conference. Any conference can never be successful until and unless we have a team of people working behind the stage. Global Conference, 106th MGOCSM Global Conference, has been blessed with a wonderful team who has been working day in and day out to make this dream a reality. All the conveners of this conference, of various committees, members from MGO Cathedral Bilai, St. Mary's Orthodox Church Raipur, and members and staff of the CCET College. On behalf of everybody, I welcome this hard-working group of people to this conference. We have also amongst us Reverend Father Dr. Bijesh Philip, teacher to most of the seminarians, Achans, who have passed out from St. Thomas Orthodox Theological Seminary. It is indeed a great honor to share the stage with such a dynamic personality. Respected Achan, we are grateful for your keen interest and spontaneous response for making yourself available for this event. On behalf of everybody present over here, I extend my gratitude and cordially welcome you to this conference. It is always a blessing to meet so many youngsters of our church to celebrate the youthfulness of Indian Orthodox Church. Delegates from different dioceses and from the Diocese of Calcutta, you have traveled long to make it to this beautiful event. It is indeed your painstaking effort that has made this conference a reality. Even though you are large in number, we, everybody other than you, we take this opportunity to welcome each and every delegates from different parts of the country to this conference. And I really, really pray and hope that when you go back from here, you will really realize your calling, that you are anointed to be the citizens of our God's kingdom. Thank you all. Long live MGOCSM. God bless us all. Thank you, Achan, for the address. കൽക്കട്ട ഭദ്രാസനാധിപൻ അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ദേവനാസ്യസ് തിരുമേനി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വഴികാട്ടിയാണ്. അഭിമന്യ തിരുമനസ് വളഞ്ഞവട്ടം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകാംഗമാണ്. 1971 മുതൽ തിരുമേനി നമ്മുടെ സഭയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സ്തുത്യർഹമായ സേവനങ്ങൾ അർപ്പിച്ചു വരികയാണ്. ചിറ്റ്നസ് ഗോൾഡ് മെഡൽ, മദ്രാസ് യൂണിവേഴ്സിറ്റി മാൻ ഓഫ് ദി ഇയർ അവാർഡ്, ബയോഗ്രഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്ക, സെന്റ് ബേസ്മെൻസ് അവാർഡ് ഫോർ ദ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ എന്നിങ്ങനെ അനേകം ബഹുമതികൾ തിരുമേനിക്ക് ലഭിച്ചിട്ടുണ്ട്. 2009 February 19 കാലം ചെയ്ത പരിശുദ്ധ ബസേലിയോസ് ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാബ തിരുമനസിനെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് പിടിച്ചുയർത്തി. അഭിമന്യ തിരുമേനിയെ അധ്യക്ഷ പ്രസംഗത്തിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Glory be to the Father, the Son, and the Holy Ghost forever and ever. Amen. എൻഡിയോസം എന്ന ഓർത്തഡോക്സ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റും മലബാർ ഭദ്രാസനത്തിൻ്റെ അധിപനും എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ മെത്രാപ്പൊലീത്തായുമായ അഭിവന്ദ്യനായ ഡോക്ടർ സക്കറിയാസ് മാർ തേഫിലോസ് തിരുമേനി, ഈ എൻഡിയോസം പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി വളരെ സ്തുത്യർഹമായി സേവനം ചെയ്യുന്ന എൻ്റെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതൻ കൂടിയായ വന്യ ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛൻ, നാഗ്പൂർ ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി പ്രൊഫസർ,
principal enni nilayil sabhayil tilangi vilangi nilkunna guru shreshthanaya bahumanapetta Dr. Bijesh Philip Achan Calcutta Bhadrasrathinte secretary ബഹുമാനപ്പെട്ട എം ജി മാത്യു സച്ചൻ ഈ കോൺഫറൻസ് ഇവിടെ മെറ്റീരിയലൈസ് ചെയ്യുന്നതിന് ബലഹീനായ എന്നോട് ചേർന്ന് പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട ജോസ് വർഗീസ് അച്ഛന്, അജു വർഗീസ് അച്ഛന്, ജോഷി അച്ഛന്, ഞാൻ അങ്ങനെ പേര് പറഞ്ഞാൽ ഒരുപാട് ദീർഘമാകും. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ഭദ്രാസനത്തിലെ എൻ്റെ വൈദിക സഹോദരങ്ങൾ, എം ജി ഓസം സെന്റർ ിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ വൈദിക സഹോദരങ്ങൾ, മറ്റ് ഭദ്രാസനങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന വൈദിക സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, എൻ്റെ ഭദ്രാസനത്തിലെ ബിലായി അടുത്ത പ്രദേശങ്ങളിലുള്ള രണ്ട് പ്രധാനപ്പെട്ട പള്ളികൾ എം ജി ഒ കത്തീഡ്രലും റായ്പൂർ സെന്റ് മേരീസ് എടവകയുമാണ്. അവിടെ നിന്ന് എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഭാംഗങ്ങള്, ഇടവാംഗങ്ങള്, ഈ ഭാരതത്തിൻ്റെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് ക്ലേശം സഹിച്ച് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ള പ്രിയപ്പെട്ട ഡെലിഗേറ്റ്സ്, ഈ സമ്മേളനം ഇത്രമാത്രം ഭംഗിയാക്കുവാൻ സഹായിച്ചിട്ടുള്ള ഈ സി സി ടി എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചേഴ്സും നോൺ ടീച്ചേഴ്സുമായിട്ടുള്ള ആളുകൾ, സഹോദരി സഹോദരങ്ങളെ, നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏവർക്കും ഈ മധ്യാഹ്ന സമയത്ത് പ്രത്യേകിച്ച് 106th എം ജി ഓസത്തിൻ്റെ ഗ്ലോബൽ കോൺഫറൻസ് ഇവിടെ നടക്കുന്ന ഈ സന്ദർഭത്തിൽ ബലഹീന എൻ്റെ കൽക്കട്ട ഭദ്രാസനത്തിൻ്റെയും മിഷൻ്റെയും എല്ലാ സ്വാഗതവും ആശംസയും പ്രത്യേകമായിട്ട് അറിയിച്ചുകൊള്ളുന്നു. ഈ സമ്മേളനം യഥാർത്ഥത്തിൽ ഒരു മുൻ ആസ്വാദനമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് തികച്ചും ശരിയാണ്. കാരണം വളരെ ക്രമീകൃതമായ രീതിയിൽ ഒഫീഷ്യലായി നടക്കുന്ന ഇനാഗുറേഷൻ നാളെ സംഭവിപ്പാനിരിക്കുന്നു. ഓശന്ന പെരുന്നാളിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവ് രണ്ടാമത് വരുമ്പോൾ ഓശന്ന കുരുത്തോല പിടിച്ചുകൊണ്ട് കർത്താവിനെ എതിരേൽക്കുന്ന ആ ഓശന്ന പെരുന്നാളിൻ്റെ മുന്നാസ്വാദനമാണ്, പ്രീ ടേസ്റ്റാണ് ഓരോ വർഷവും നമ്മൾ കൊണ്ടാടുന്ന ഓശന്ന എന്ന് പറഞ്ഞതുപോലെ, നാളെ നടക്കുവാനിരിക്കുന്ന ഗംഭീരമായ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ് ഈ സ്റ്റേജിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഈ ഉദ്ഘാടന സമ്മേളനം. ആ സമ്മേളനത്തിൽ വെച്ച് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് അഭിവന്ദിനായ കൂറിലോസ് തിരുമേനിയും മറ്റ് രാജ്യസഭാ ഉപാധ്യക്ഷൻ, ഇവിടുത്തെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാർ, അങ്ങനെയുള്ള ഉന്നതന്മാരായ ആളുകളുടെ സാന്നിധ്യത്തിൽ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ നടത്തപ്പെടുകയാണ്. എന്നാൽ ഔദ്യോഗികം അതിൻ്റെ എം ജി ഓസിൻ്റെ കോൺഫറൻസിൻ്റെ തുടക്കം ഇവിടെ കുറിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ഉദ്ഘാടന സമ്മേളനം ഇവിടെ നിർവഹിക്കുകയാണ്. ദീർഘമായ ഒരു പ്രഭാഷണത്തിന് അവസരമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കട്ടെ. ഈ വർഷം ഔട്ട്സൈഡ് കേരളയിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ സമ്മേളനം, തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വർഗീസ് വർഗീസച്ചൻ തന്നെ വളരെ പ്രാർത്ഥനാപൂർവ്വം ആലോചിച്ച് തിരഞ്ഞെടുത്ത ഒരു വിഷയമാണ്, Anointed to be the citizens of God's kingdom. ഈ വിഷയത്തെ കുറിച്ച് പ്രഗത്ഭ ദൈവശാസ്ത്രജ്ഞനായ ബഹുമാനപ്പെട്ട ഡോക്ടർ ബിജീഷ് ഫിലിപ്പച്ചൻ അവതരിപ്പിക്കും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് പൗരത്വം നമുക്കുണ്ട്, ഭാരതത്തിൻ്റെ പൗരത്വവും സഭയുടെ പൗരത്വം, സ്വർഗത്തിലെ പൗരത്വം. ഇങ്ങനെ ത്രിവിധമായ ഒരു പൗരത്വത്തിൻ്റെ അവകാശികളാണ് നാം എന്ന് പറഞ്ഞാൽ അത് ശരിയാ. സഭയുടെ പൗരന്മാരാണ്, ഭാരതത്തിൻ്റെ പൗരന്മാരാണ്, ഇനിയും സ്വർഗരാജ്യത്തിൽ നാം പ്രവേശിക്കുമ്പോൾ അവിടുത്തെ പൗരന്മാരായിത്തീരും.
അതുകൊണ്ട് ഈ ത്രിതലങ്ങളിലുള്ള പൗരത്വം അതിൻ്റെ കടമകളും അതിൻ്റെ ഉത്തരവാദിത്വങ്ങളും മനസ്സിലാക്കുവാനും ഒരു നവീകരിക്കപ്പെട്ട ശക്തീകരിക്കപ്പെട്ട നല്ല ക്രിസ്തീയ പൗരന്മാരായി ഈ സമ്മേളനത്തിൽ നിന്ന് പിരിഞ്ഞു പോകുവാനും എൻ്റെ പ്രിയപ്പെട്ട യുവ സ്നേഹിതന്മാർക്കും സ്നേഹിതകൾക്കും സാധിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ സമയത്ത് ആശംസിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ പൗരത്വത്തിനനുസരിച്ചുള്ള പ്രവർത്തനവും ദർശനവും നമുക്കുണ്ടാവണം. ഒരു പൗരൻ ആ പൗരത്വത്തിൻ്റെ ആ ഒരു നിലവാരം പുലർത്തുന്നവനായിരിക്കണം. പ്രത്യേകിച്ച് ഉത്തരഭാരതത്തിൻ്റെ ചുറ്റുപാടിൽ ക്രിസ്തീയ പൗരത്വത്തിന് ചില പ്രത്യേകതകളുണ്ട്, അതൊക്കെ പിന്നീട് ക്ലാസ്സുകളിൽ പറഞ്ഞുകൊള്ളും. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള ആഴമായൊരു ദർശനവും വിവേചനവും ബോധവും ബോധ്യവും ഉണ്ടാകുവാൻ തക്കവണ്ണം ഈ സമ്മേളനം ഒരു ഉപാധിയായി തീരട്ടെ, ഉപകരണമായി തീരട്ടെ, മാധ്യമമായി തീരട്ടെ, അവസരമായി തീരട്ടെ എന്ന് ബലഹീനായ ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുകയാണ്. ഈ മഹാസമ്മേളനം ഇവിടെ വെച്ച് നടക്കുമ്പോൾ തൻ്റെ ചൈതന്യം കൊണ്ടും തൻ്റെ പ്രവർത്തനം കൊണ്ടും ഈ മണ്ണിനെ ദീപ്തമാക്കിയ പുണ്യശ്ലോകനായ ബലഹീനായ എൻ്റെ മുൻഗാമി കൂടിയായ ഡോക്ടർ സ്തേപാനോസ് മാർ തേവോദോസ് തിരുമേനിയുടെ പുണ്യസ്മരണയ്ക്ക് മുമ്പിൽ ബലഹീനായ ഞാൻ എൻ്റെ ശിരസ് നമിക്കുകയാണ്. അദ്ദേഹം നട്ടുവളർത്തിയ ഈ ഭദ്രാസനവും സ്ഥാപനവും ഇന്ന് അദ്ദേഹം നിത്യതയിലേക്ക് പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടർന്നുകൊണ്ട് ഭംഗിയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുവാൻ ഒരളവ് വരെയെങ്കിലും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഭദ്രാസനത്തിലെ എൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാർക്കും ഇടവാംഗങ്ങൾക്കും മിഷൻ പ്രവർത്തകർക്കും സാധിക്കുന്നുണ്ട് എന്ന് അഭിമാനത്തോടെ പറയുവാൻ എനിക്ക് സാധിക്കും. അദ്ദേഹം സ്വപ്നം കണ്ടിരുന്ന ഒരു ഉത്തരഭാരത ദർശനം മെറ്റീരിയലൈസ് ചെയ്യുവാൻ നമ്മുടെ കൂട്ടായ പ്രവർത്തനം അതിനാവശ്യമാണ്. ആ പ്രവർത്തനത്തിന് നിങ്ങളുടെ ഈ സഭയുടെ യുവചേതനകളായ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും സാന്നിധ്യവും ആവശ്യമാണ്. ഒരളവിൽ ഈ കോൺഫറൻസ് തേവോദോസിയോസ് തിരുമേനിയുടെ പ്രവർത്തനങ്ങൾ, കൽക്കട്ട ഭദ്രാശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങൾ, മിഷൻ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു അവസരം കൂടിയായി ഞാനിതിനെ കണക്കാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ജീവൻ ജ്യോതി എന്ന് പറയുന്ന മിഷന്റെ കീഴിൽ പല പ്രോജക്റ്റും ഞങ്ങൾക്കുണ്ട്. ജയിൽ പ്രോജക്റ്റുണ്ട്, വിദ്യാഭ്യാസ പ്രോജക്റ്റുണ്ട്, ഓർത്തഡോക്സിയ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റുണ്ട്, വിവിധങ്ങളായ പ്രോജക്റ്റുണ്ട്. അതിലൊന്നാണ് ജീവൻ ജ്യോതി പ്രോജക്റ്റ്. ആ പ്രോജക്റ്റിൽ ഒരു സംരംഭങ്ങളുടെ ഇന്ന് ഈ ഭദ്രാസനത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരൻ, മിഷന്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയിൽ പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം കൂടി എടുക്കുകയാണ്. കാരണം വേറൊരു സമയം ഇന്നില്ല. ഇന്ന് തേവോദോസിയോസ് തിരുമനസ്സിലെ 91st ജന്മദിനം കൂടിയാണ്. നമ്മുടെ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ഒരു വ്യക്തി കാലം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജന്മദിനം കൊണ്ടാടാറില്ല. അതുകൊണ്ടാണ് തിരുമേനിയുടെ ജന്മദിനം നമ്മൾ കൊണ്ടാടാറ് പതിവില്ല. അദ്ദേഹത്തിൻ്റെ നിര്യാണ ദിവസം പെരുന്നാളായിട്ടാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഇന്ന് ഭാരതത്തിൻ്റെ എല്ലാമെല്ലാമായിരുന്ന മഹാത്മാവ് ഗാന്ധിജിയുടെ ജന്മനാളോടുകൂടിയാണ്. അതുകൊണ്ട് ഈ പുണ്യദിനത്തിൽ ഈ ഒരു പുതിയ സംരംഭം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ജീവൻ ജ്യോതിയുടെ വകയായിട്ട് ഈ ഭിലായിക്കടുത്ത് കുഷ്ഠരോഗികളുടെ ഒരു കോളനിയുണ്ട്. ആ കുഷ്ഠരോഗികളുടെ കോളനിയിൽ ഇവിടെ നിന്ന് അധികം ദൂരമില്ല, ഒരു 4-5 kilometers മാത്രമേ ഉള്ളൂ. അവിടെ സർഗപ്പാര എന്ന് പറയുന്ന ഒരു ലെപ്രസി കോളനി നമുക്കുണ്ട്. അവിടെ ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവിടെ രണ്ട് വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനായി ഇന്ന് നന്ദി കുറിക്കുകയാണ്. ഒന്ന്, സ്ത്രീകൾക്ക് വേണ്ടി തയ്യല് പ്രായോഗികമായിട്ട് ഉള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ തക്കവണ്ണമുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കമ്പ്യൂട്ടർ ബോധനത്തിനുള്ള ഒരു ഒരു പ്രോഗ്രാം, ഇങ്ങനെ പ്രധാനമായിട്ടും രണ്ട് പ്രോഗ്രാം ഇന്ന് ഔദ്യോഗികമായി തിരുമേനിയുടെ ജന്മദിനത്തിൽ
ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ സമാരംഭിച്ചതായി ഈ സമ്മേളനത്തിൽ ബലഹീനായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാ ഭാവുകങ്ങളും ഈ സമ്മേളനത്തിന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിലെ പോലെയല്ല, നോർത്ത് ഇന്ത്യൻ ചുറ്റുപാടിൽ അതിൻ്റെതായ ഒരുപാട് ചലഞ്ചസും ലിമിറ്റേഷൻസും ഉണ്ട്. പ്ലീസ് ബിയർ അപ്പ് വിത്ത് ദ സിറ്റുവേഷൻ. എൻ്റെ യുവ സ്നേഹിതന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇതിൻ്റെ പ്രധാന ചുമതലക്കാരൻ എന്ന നിലയിൽ ആദ്യമേ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഇതിൻ്റെ ചുമതലക്കാർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് ഒത്തൊരുമിച്ച് വി ആർ വൺ, ആ ഒരു വൺനെസ്സിൻ്റെ ആത്മാവിൽ ഒത്തൊരുമിച്ച് കുറവുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഭംഗിയായി അനുഗ്രഹകരമായി ഈ സമ്മേളനം തീരുവാൻ ഏവരുടെയും പ്രാർത്ഥന പൂർവമായ സാന്നിധ്യം അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗത്തിന് ഇവിടെ വിരാമമിടുന്നു. ഏവരോടും നന്ദി സ്നേഹം പ്രത്യേകം അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മലബാർ ഭദ്രാസനാധിപൻ അഭിമന്യ ഡോക്ടർ സക്രിയ മാർ തേഫിലോസ് തിരുമേനി, അദ്ദേഹത്തിന്റെ വിലയേറിയ സമയം നമുക്കായി മാറ്റിവെച്ചു. ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ കണക്കിലെടുക്കാതെ തിരുമേനി അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചു. അഭിമന്യ തിരുമേനി ചെങ്ങരൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവാംഗമാണ്. തിരുമേനി ഏകദേശം 40 കൊല്ലമായി പരിശുദ്ധ സഭയ്ക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ അർപ്പിച്ചു വരികയാണ്. എൻഡോസൾഫാൻ നിരോധനം പോലെയുള്ള പൊതു താല്പര്യ വിഷയങ്ങളിൽ തിരുമേനി അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. വ്ളാഡിമാസ് ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരി ന്യൂജേഴ്സി തിരുമനസിന് ഡിഗ്രി ഓഫ് ഡോക്ടർ ഓഫ് മിനിസ്ട്രി ഇൻ ഫാക്കൽറ്റി ഓഫ് തിയോളജി എന്ന സ്ഥാനം നൽകി ബഹുമാനിച്ചിട്ടുണ്ട്. അഭിമന്യ തിരുമനസിനെ ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മാത്രം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പുറയിലിരിക്കുന്നവർക്ക് കേൾക്കത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ കൈയടിക്കാത്തത്. നമ്മുടെ ക്ലാപ്പ് ചെയ്തേ. ഇത്രയും പേരെ സ്വാഗതം ചെയ്തിട്ട് നിങ്ങളെ രണ്ടു കൈയും കൂടെ ഒന്ന് സ്നേഹമായിട്ട് കാണാനൊത്തില്ല, അതുകൊണ്ടാണ് എല്ലാവരും കൂടെ ഒന്ന് കൈയടിക്കുവാനായിട്ട് പറഞ്ഞത്. ഈ പുണ്യദിനത്തിൽ എന്നെ ക്ഷണിച്ചതല്ല, എൻ്റെ കൂടെ കടമയാണ് ഇവിടെ വരിക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അതിഥിയല്ല, നിങ്ങളിൽ ഒരാളായിട്ട് തന്നെയാണ് ഇവിടേക്ക് കടന്നു പറയുന്നത്. പ്രസ്ഥാനത്തിൻ്റെ ആളായതുകൊണ്ട് നല്ല വാക്കുകൾക്ക് പ്രത്യേകമായിട്ടുള്ളതായ നന്ദിയുണ്ട്. ഒക്ടോബർ മാസം 2-ാം തീയതി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെ ഓർമ്മ ബോംബെ ഭദ്രാസനം അൽവാരിയസ് തിരുമേനിയുടെയും തെയോഫിലോസ് തിരുമേനിയുടെയും ഓർമ്മ ഒരുമിച്ച് കൊണ്ടാടുന്നത് അവധി ദിവസമായ ഒക്ടോബർ 2 ആകയാൽ അതിന് നേതൃത്വം കൊടുക്കേണ്ടതായ അഭിമന്യ കോറിലോസ് തിരുമേനി കുർബാനയും തുടർന്നുള്ള ചടങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് വരാൻ ലേറ്റായിട്ട് വരുമെന്ന് അറിയിച്ചിട്ട്. തിരുമേനിയുടെ അസാന്നിധ്യത്തിൽ എനിക്ക് കിട്ടിയതായ ഒരു പദവിയാണ് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്. അഭിമന്യ ദിവനാസിയോസ് തിരുമേനി, വന്നിറമ്പാച്ചൻ, വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ലീഡേഴ്സ്, സീനിയർ ഫ്രണ്ട്സ്, ഇതൊരു പുണ്യദിനമാണെന്ന് ഓർപ്പിക്കുകയുണ്ടായി. ഗാന്ധിജിയുടെ ജന്മദിനം ശുചീകരണത്തിൻ്റെതായ ഒരു ദിവസമായി ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയുണ്ടായി. ശുചീകരണം എവിടെയാണ് ആരംഭിക്കേണ്ടത്? ഞങ്ങളെ നിങ്ങൾ പൊതുവായിട്ട് വിളിക്കുന്ന പേരാണ് തിരുമേനി എന്നുള്ളത്.
തിരുമേനി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മേനി തിരുവായിരിക്കണമെന്നുള്ളതാണ്, ശരീരം വിശുദ്ധമായിരിക്കണമെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിക്കുന്ന കുർബാനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട് ഞങ്ങളെയും തിരുമേനിമാരാക്കി തീർക്കണമേ എന്ന്. കുർബാനയെ അനുഭവിക്കുന്നതിന് മുമ്പുള്ളൊരു പ്രാർത്ഥനയാണ് നിന്റെ ശരീരത്താൽ ഞങ്ങളുടെ ശരീരം വിശുദ്ധമാകണമേ. ശരീരം വിശുദ്ധമാകുമ്പോൾ നമ്മളെല്ലാം തിരുമേനിമാരായി തീരും. ശുചീകരണത്തിലൂടെ വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തത്തിലൂടെ വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് നമ്മുടെ വീടുകളിലേക്ക് കടന്നു ചെന്നാൽ ശുദ്ധീകരണത്തിനായിട്ടുള്ള ഒരു മുറിയുണ്ട്, നമ്മളതിനെ ബാത്റൂം എന്നാണ് വിളിക്കുന്നത്. എഞ്ചിനീയർ അവിടെ പറയും വീട് പണിയുന്നതിന് മുമ്പ് പ്ലാൻ ഉണ്ടാക്കുമ്പോൾ ഇത്ര ബാത്റൂം വീട്ടിലുണ്ടായിരിക്കണമെന്ന്. അതൊരു എക്സ്റ്റേണൽ ക്ലെൻസിങ്ങിന് വേണ്ടിയാണ് ആ വീടുകളിൽ ബാത്റൂം ഒക്കെ ഉണ്ടാക്കുന്നത്. എന്നാൽ ഒരു ഇന്റേണൽ ക്ലെൻസിങ് ആവശ്യമാണ്. അത് നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മുറിയെ ഒരു ഇന്റേണൽ ക്ലെൻസിങ്ങിനുള്ളൊരു പ്രാർത്ഥനാ മുറിയായി രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കുമോ? നമ്മുടെ പല വീടുകളിലും പ്രത്യേകമായൊരു പ്രാർത്ഥനാ മുറികൾ ഉണ്ടായിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾ അധിവസിക്കുന്നതായ റൂമിനെ ഒരു പ്രാർത്ഥനാ മുറിയാക്കി തീർക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വിശുദ്ധി നിങ്ങളിലൂടെ ആരംഭിക്കുവാനായിട്ട് സാധിക്കും. എക്സ്റ്റേണലായിട്ടുള്ളതായ ക്ലെൻസിങ്ങിലോടൊപ്പം തന്നെ ഇന്റേണലായിരിക്കുന്നതായ ക്ലെൻസിങ്ങിലൂടെ നമ്മൾ ഉയർത്തപ്പെടുകയാണ് ദൈവരാജ്യത്തിലെ പൗരന്മാരായിട്ട്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ മോട്ടോ നിങ്ങൾക്കറിയാം. പക്ഷെ അതിൻ്റെ എയിം ലക്ഷ്യമെന്തെന്നുള്ളത് പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല. ആ ലക്ഷ്യത്തിൽ മൂന്നാമത്തേതാണ്, മൂന്ന് ലക്ഷ്യങ്ങളാണ് അത് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തേതാണ് Be the citizen wherever you are. നിങ്ങൾ എവിടെയായാലും അവിടുത്തെ സിറ്റിസൺ ആയിരിക്കണം. ഭാരതത്തിൻ്റെ സിറ്റിസന് ചില ഉത്തരവാദിത്വങ്ങളും കടമകളും ഉള്ളതുപോലെ സ്വർഗരാജ്യത്തിലെ പൗരന്മാരായിരിക്കും നമ്മുടെ ഉത്തരവാദിത്വവും കടമകളും നമ്മൾ നിർവഹിച്ചുവെങ്കിൽ മാത്രമേ ആ പൗരത്വം സ്വായത്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഒരു വേദിയായി നമ്മുടെ ഈ കോൺഫറൻസ് ചിന്തകള്, ധ്യാനങ്ങള്, പഠനങ്ങള്, മഥനങ്ങള് ഇങ്ങനെയുള്ളതായ എല്ലാം കൂടെ ഇടയായി തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൻ്റെ പൗരന്മാരായിരിക്കുന്ന നമ്മൾ സ്വർഗവാസികളായിരിക്കണം, സ്വർഗവാസികളുടെ സ്നേഹിതന്മാരായിരിക്കണം. ആരാണ് സ്വർഗവാസി എന്ന് ചോദിച്ചാൽ മരുഭൂമിയിലെ പിതാക്കന്മാരുടെ ചരിത്രത്തിലെ ഒരു സംഭവം ഇപ്രകാരം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു കൊച്ചു സന്യാസി വലിയ സന്യാസിയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്. എല്ലാവരും വഴക്കുണ്ടാക്കുന്നത് പോലെ എനിക്കും വഴക്കുണ്ടാക്കണമെന്നൊരാഗ്രഹമുണ്ട്, എന്നെ ഒന്ന് വഴക്കുണ്ടാക്കാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. വലിയ സന്യാസി പറഞ്ഞു, കുഴപ്പമില്ലാതെ ഞാൻ പഠിപ്പിക്കാം. നീ കിച്ചണിൽ പോയി ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് പറഞ്ഞ ആപ്പിൾ മേശപ്പുറത്തോട്ട് വയ്ക്കുക. ഞാൻ പറയും ഈ ആപ്പിൾ എൻ്റേതാണെന്ന്. അപ്പൊ നീ പറയണം അല്ല ഈ ആപ്പിൾ എൻ്റേതാണെന്ന് പറയണം. ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ അത് വഴക്കായി തീരുമെന്ന് വലിയ സന്യാസി കൊച്ചു സന്യാസിയെ പഠിപ്പിച്ചു. ആപ്പിളെടുത്തുകൊണ്ട് വന്നു, ആപ്പിൾ മേശപ്പുറത്ത് വെച്ചു. വലിയ സന്യാസി പറഞ്ഞു, ദിസ് ആപ്പിൾ ഇറ്റ് ഇസ് മൈൻ. കൊച്ചു സന്യാസി പറഞ്ഞു, നോ ഇറ്റ് ഇസ് നോട്ട് യുവേഴ്സ് ബട്ട് ഇറ്റ് ഇസ് മൈൻ. ഉടനെ വലിയ സന്യാസിയുടെ മറുപടി, ഇഫ് ഇറ്റ് ഈസ് യുവേഴ്സ് ടേക്ക് ഇറ്റ്.
അതാണ് സ്വർഗവാസിയുടേതായ അനുഭവം. രണ്ടു പ്രാവശ്യം വഴക്കുണ്ടാക്കാൻ ആവശ്യപ്പെടാതിരിക്കുന്ന ഒരു അനുഭവമാണ് സ്വർഗവാസിയുടേതെങ്കിൽ സ്വർഗത്തിലെ പൗരന്മാരായിരിക്കുവാനുള്ള അവകാശവും അനുവാദവും ലഭിച്ചിരിക്കുന്ന നമ്മൾ അപ്രകാരമായി തീരുവാനോ വലിയ സന്യാസിയെ പോലെ ഇഫ് ഇറ്റ് ഈസ് യു എസ് ടേക്ക് ഇറ്റ് എന്നുള്ളതായൊരു മനസ്ഥിതി ഉണ്ടാകട്ടെ. അഭിവന്യ പ്രസിഡന്റ് തിരുമേനി, ഈ യോഗത്തിന്റെ പ്രസിഡന്റ്, ഈ ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന ദീവനാസിയോസ് തിരുമേനി ഓർപ്പിച്ചു, പരിമിതികളും ഒക്കെ കാണാം. ആർക്കാണ് പരിമിതിയുള്ളത്? കോൺഫറൻസിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ് കടന്നു വരാറുള്ളത്. ഒന്ന് ടൂറിസ്റ്റ് എന്ന് പറയും, മറ്റൊന്ന് പിൽഗ്രീം എന്ന് പറയും. ഇവിടുത്തെ കുറവിനെ കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ കംപ്ലൈന്റും പരാതിയും പരിഭവവും പിറുപിറുപ്പുമാണുള്ളതെങ്കിൽ വി ആർ ഇൻ ദ ഗ്രൂപ്പ് ഓഫ് ദ ടൂറിസ്റ്റ്. പരുമലയ്ക്ക് നടന്നു പോകുമ്പോൾ മഴ പെയ്താലും വെയിലായാലും വഴി കിടക്കുന്ന വെള്ളത്തിലൂടെ വണ്ടി പോകുമ്പോൾ ചള്ള ചിതറിച്ചാലും ഒരു പരാതിയും ഇല്ലാത്തവന്റെ പേരാണ് പിൽഗ്രീം. ഈ ബിലായിലെ പ്രത്യേകിച്ച് ഓദോസ്യസ് തിരുമേനിയുടേതായ സാന്നിധ്യം കൊണ്ടും വിശുദ്ധി കൊണ്ടും നിറഞ്ഞിരിക്കുന്നതായ ഈ പിൽഗ്രീം സെന്ററിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരും പിൽഗ്രീംസായി തീരട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. ടൂറിസ്റ്റ് ആണെങ്കിൽ പരാതി കാണും, പരിഭവം കാണും, പിറുപിറുപ്പ് കാണും. അങ്ങനെയുള്ളതായ ടൂറിസ്റ്റിൻ്റെതായ ഒരു കേന്ദ്രമല്ല, അതിലുപരി വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുവാനുള്ള അനുഗ്രഹമായ ഒരു അനുഭവത്തിൻ്റെ പ്രതീകമായി പത്രോസ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ 106th കോൺഫറൻസ് ഈ ഗ്ലോബൽ കോൺഫറൻസ് ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗത്തിലെ പൗരത്വത്തോടൊപ്പം തന്നെ ഈ ഭൂമിയിൽ വിശുദ്ധരായി ജീവിക്കുവാനുള്ള അവകാശം നമുക്ക് ലഭിച്ചത് ഓർത്തുകൊണ്ട് വിശുദ്ധരായി ഈ ഭൂമിയെ അനുഗ്രഹിക്കുവാൻ, ഈ ലോകത്തെ അനുഗ്രഹിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. John F. Kennedy said, as we express our gratitude, we must never forget that the highest appreciation is not to utter words, but to live by them. May I now call upon Reverend Father M.J. Matthew. Achin is the Vice Chairman of 106 Global Myth, but to deliver the vote of thanks. പ്രിയക ദൈവത്തിൻ്റെ നാം മഹത്വമായിരിക്കട്ടെ. അഖില മലങ്കര എം ജി ഒ സി എസ് എം അതിൻ്റെ 106th വാർഷിക കോൺഫറൻസ്, ഗ്ലോബൽ കോൺഫറൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഹാസമ്മേളനം കൽക്കട്ട ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുവാൻ തക്കവണ്ണം ദൈവം കരുണ ചെയ്തു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇത്രമാത്രം അനുഗ്രഹപ്രദമാക്കി ഈ കോൺഫറൻസിനെ അനുഗ്രഹിക്കുന്ന ദൈവത്തോട് മുന്നമേ നന്ദി അറിയിക്കട്ടെ. കാലം ചെയ്ത ഭദ്രാസനത്തിൻ്റെ മുൻഗാമി സ്തേഫാനോസ് മാർ തേവദൂസ് തിരുമേനിയുടെ ഓർമ്മയുടെ മുമ്പിൽ കൽക്കട്ട ഭദ്രാസനം മുഴുവനായി, എം ജോസിയസിൻ്റെ കോൺഫറൻസ് മുഴുവനായി നമ്ര ശിരസ്കരാൻ നിന്നുകൊണ്ട് പ്രണാമർപ്പിക്കട്ടെ. ആ പരിശുദ്ധന മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ കോൺഫറൻസ് ഇന്നിവിടെ തുടക്കം ആരംഭിച്ചിരിക്കുന്നല്ലോ. ഈ മഹാസമ്മേളനം അനുഗ്രഹമായി തീരുവാൻ സർവശക്തനാകുന്ന ദൈവം അനുഗ്രഹിക്കുകയും അഭിവന്ദ്യനായ പിതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിച്ച് സ്വർഗത്തിലെ നല്ല പൗരന്മാരാക്കി തീർക്കപ്പെടുവാൻ തക്കവണ്ണം, നമ്മൾ ഓരോരുത്തരുമായി തീരപ്പെടുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ഗ്ലോബൽ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഈ ശുഷ്കമായിരിക്കുന്ന
ഈ ഓഡിയൻസിനെ കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. മലങ്കര സഭയുടെ ഒരു ഗ്ലോബൽ കോൺഫറൻസ് എന്ന് പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് കൽക്കട്ട ഭദ്രാസനം അതിനെ ശ്രദ്ധയോടെ കണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചയിൽ നാട്ടിൽ ചെന്നപ്പോൾ MGOCSM ഗ്ലോബൽ കോൺഫറൻസിനെ പറ്റി പല വിദ്യാർത്ഥികളും അറിഞ്ഞിട്ടില്ല. പല ദേവാലയങ്ങളിലും അങ്ങനെ യാതൊരുവിധമായ ന്യൂസുകൾ അവിടെ കാണുവാൻ സാധിച്ചിട്ടില്ല എന്ന് കണ്ട് കേട്ടറിയുവാൻ തക്കവണ്ണം സാധിച്ച ഒരു മഹാദുഃഖം എനിക്കുണ്ട്. ഇതേ സെയിം ടൈം തന്നെ മർത്തമറിയും വനിതാ സമാജത്തിന്റെ ഗ്ലോബൽ കോൺഫറൻസ് ചെന്നൈയിൽ നടക്കുമ്പോൾ മലങ്കര സഭ ആഗമനമായി അതിന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാർ അതാത് സന്ദർഭങ്ങളിൽ എല്ലാ ദേവാലയങ്ങളിലും തക്കതായ മെസ്സേജസ് എത്തിക്കുകയും എല്ലാ ദേവാലയങ്ങളിലും അനേകം യുവതികൾ സ്ത്രീകൾ അതിൽ പങ്കെടുക്കപ്പെടുവാൻ തക്കവണ്ണം പോയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ അഭിമന്യ ദേവനാശ്രീ ശ്രീമേനിയുടെ ശക്തമായ പ്രേരണയാലും താല്പര്യത്താലും കൽക്കട്ട ഭദ്രാസനത്തിന്റെ വിവിധ ഇടവുകളിൽ നിന്ന് ധാരാളം സ്ത്രീകളിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയിട്ടുണ്ട്. ഈ ഒരു അനുഭവമാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എങ്കിലും വ്യത്യസ്തമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് കാണുവാനായിട്ട് കഴിയുന്നത്. എന്റെ വാക്കുകൾ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. MGOCSM വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്കൂൾ കോളേജ് തലങ്ങളിൽ നിന്ന് ദേവാലയ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടെ ഇതിനൊരു വലിയ വെളിച്ചം പകരുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സൺഡേ സ്കൂൾ കഴിഞ്ഞ് യുവജന പ്രസ്ഥാനം വരെയുള്ള സന്ദർഭങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഇടവകൾ പ്രവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം കാര്യമായ പ്രവർത്തന മേഖലയില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇടവകളിൽ MGOCSM കൽക്കട്ട ഭദ്രാസ് പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിച്ചാൽ കേരളത്തിലുള്ള എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നും അനേക വിദ്യാർത്ഥികൾക്ക് വന്ന് സംബന്ധിപ്പാനും വിദേശ രാജ്യങ്ങളിൽ വന്ന് സംബന്ധിപ്പാൻ തക്കവണ്ണം സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ മനസ്സിലാക്കുന്നു. വളരെ പ്രഗത്ഭ്യമുള്ള നല്ല സംഘാടകനായിരിക്കുന്ന എന്റെ സീനിയറായിരിക്കുന്ന എന്റെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ വർഗീസിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ സംഘടനാ തലത്തിലുള്ളതായ അനുഭവം തീർച്ചയായിട്ടും MGOCSM പ്രവർത്തനങ്ങൾ ദേശമാകെ സഭയാകെ വ്യാപിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ സമ്മേളനമായി മാറുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സ്നേഹവും സഹകരണവും ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ. അഭിമന്യ ദിനമനസ്സുകൊണ്ട് ഓർപ്പിച്ചതുപോലെ കൽക്കട്ട ഭദ്രാസനം 9 സംസ്ഥാനങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഭൂപ്രദേശ മേഖലയാണെങ്കിലും എല്ലാ ആധ്യാത്മിക സംഘടനകളും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഭദ്രാസനം കൂടിയേത്. അഭിമന്യ ദേവനാശുസ്വരമേനിയുടെ പ്രാഗൽഭ്യമായിരിക്കുന്ന ഭരണപരമായിരിക്കുന്ന കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഇടവുകൾ തമ്മിലുള്ള ബന്ധങ്ങളും എല്ലാവിധമായിരിക്കുന്ന ആധ്യാത്മിക സംഘടനകളും എല്ലാ ഇടവുകളിലും ശക്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുക. പ്രത്യേകമായിരിക്കുന്ന ഏറ്റവും വലിയ സംഘടനയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഒരു വർഷം അഭിമന്യ ദിനമനസ്സിന്റെ പ്രധാനമായിരിക്കുന്ന താല്പര്യത്തോടെ ഈ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കോൺഫറൻസിൽ 300-ലും 400-ലും അധികം വിദ്യാർത്ഥികൾ ഈ ഭദ്രാസനത്തിന് മാത്രമായി സമ്മേളിക്കുന്ന സമ്മേളനം എല്ലാ വർഷവും നടക്കാറുണ്ട്. ഇപ്പോൾ ബഹുമാനം ലിജോ അച്ഛൻ നേതൃത്വത്തിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ ആധ്യാത്മിക സംഘടനകളും 8 സംസ്ഥാനങ്ങളിൽ നടക്കുന്നുവെങ്കിലും ഇത്രമാത്രം ഭംഗിയായി ചിട്ടയായി ഈ ഭദ്രാസന പ്രവർത്തനം നടക്കുന്നു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. ബഹുമാനപ്പെട്ട അഭിമന്യ തിരുമനസിന്റെ പ്രധാനമായിരിക്കുന്ന ഉത്തരവാദിത്വവും താല്പര്യവും സ്നേഹവും സഹകരണവും ഇടവസഭയിലെ ഭദ്രാസന എല്ലാ വൈദികരും ആത്മാർത്ഥതയോടെ താല്പര്യത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു വലിയ ഉദാഹരണം കൂടി ആണ് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകമായി ഓർപ്പിക്കട്ടെ. തീർച്ചയായിട്ടും ഈ കോൺഫറൻസ് എല്ലാം കൊണ്ടും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഈ 106th കോൺഫറൻസിന്റെ ആമുഖ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വഹിക്കുന്ന ഈ ഭദ്രാസന മെത്രാപൊലീത്ത അഭിമന്യ ജോസഫ് മാർ ദേവനാശ തിരുമേനിയെ ഞാൻ ഒത്തിരി വാക്കുകൊണ്ട് ഞാൻ പൂഴ്ത്താൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഒറ്റ വാക്കുകൊണ്ട് പറയട്ടെ, കേരളത്തിന്റെ പശ്ചിമഘട്ടം പോലെയാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് മലയാള മനോരമയിൽ നിങ്ങൾ വായിച്ചു കേട്ടും വീട്ടിൽ കേട്ട് കാണും പശ്ചിമഘട്ടത്തിന്റെ പ്രാധാന്യം. ഭാരതത്തിന്റെ ഒരു മേഖലയിലും കാണാത്ത വ്യത്യസ്തങ്ങളായിരിക്കുന്ന പല സസ്യാദികൾ കൊണ്ടും വന്യമൃഗങ്ങൾ കൊണ്ടും നല്ലതായി മറ്റു തരത്തിലുള്ള എല്ലാ ശ്രേഷ്ഠത കൊണ്ടും സമ്പന്നമായിരിക്കുന്ന പശ്ചിമഘട്ട തുല്യമാണ് അഭിമന്യ ദേവനാസ്വസ് തിരുമേനി. വ്യത്യസ്തനായ തിരുമേനി, എല്ലാ കാര്യങ്ങളിലും ഉള്ള വ്യത്യസ്തപുറ തിരുമേനി. എന്നാൽ ഈ പശ്ചിമഘട്ടത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന അനുഭവത്തിൽ ഭദ്രാസനത്തിന്റെ എല്ലാ മേഖലയിലും ശോഭിച്ചു നിൽക്കുന്ന, പച്ചിച്ചു നിൽക്കുന്ന, വ്യത്യസ്തതയാർന്ന എല്ലാ അനുഭവ ഗുണങ്ങളുള്ള അഭിമന്യ തിരുമനസ്സിന് ഈ 106-ാമത് ഗ്ലോബൽ കോൺഫറൻസിലേക്ക് ഹൃദ്യമായ സ്വാഗതം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി ഔപചാരിക നിലയിൽ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഗ്ലോബൽ കോൺഫറൻസിന്റെ ഇനാഗുറൽ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത മലബാർ ഭദ്രാസനത്തിന്റെ അധിപൻ എംജിയോസിന്റെ വൈസ് പ്രസിഡന്റ് അഭിമന്യ സക്രിയാസ് മാ തേഫുദസ് തിരുമേനി ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിഞ്ഞിട്ടുള്ള ഈ അടുത്ത സമയത്ത് മരണത്തിന്റെ വക്കിലേക്ക് പോയിട്ട് വീണ്ടെടുക്കപ്പെട്ട ഒരു വലിയ മനുഷ്യൻ, പുണ്യശ്ലോകനായ അനുഗ്രഹിക്കപ്പെട്ട ഈ വന്യപിതാവിന്റെ സാന്നിധ്യം നമുക്കേറെ അനുഗ്രഹമാണ്. അഭിവന്യപിതാവിനെ ഈ ഗ്ലോബൽ സമ്മേളനത്തിന്റെ ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ചതിനാൽ പ്രത്യേകമായ നന്ദി സ്നേഹം അറിയിക്കട്ടെ. ഈ വേദിയിൽ ഉപസ്ഥിതനായിരിക്കുന്ന എല്ലാ വൈദിക സഹോദരങ്ങളെയും, പ്രത്യേകിച്ച് നാഗപൂർ സംവിധാന പ്രിൻസിപ്പൽ ഡോക്ടർ ബിജേഷ് പുലിപ്പച്ചനും ഈ ഭദ്രാസിനെ ഒരു മുൻ വൈദികൻ കൂടി ആയിരുന്ന ബഹുമാനം തോമസ് റോബി അച്ഛൻ, ഇപ്പോൾ കോട്ടയം ബസേലിസ് കോളേജിന്റെ പ്രൊഫസറായി പ്രവർത്തിക്കുന്ന തോമസ് റോബി അച്ഛൻ, അതുപോലെ ഈ ഭദ്രാസിനെ മറ്റ് വൈദിക സഹോദരങ്ങൾ, ഉപസ്ഥിതരായിരിക്കുന്ന എല്ലാ വൈദിക സഹോദരങ്ങൾ, കൂടാതെ എംജിഒസിഎസ്എം ഭദ്രാസന വൈസ് പ്രസിഡന്റ് ലിജോ അച്ഛൻ, എല്ലാവരും ഉള്ളതായിരിക്കുന്ന സ്നേഹവും നന്ദിയും കടപ്പാടുകളും ഈ തരുണത്തിൽ അറിയിക്കട്ടെ. കൂടാതെ ഈ പരിശുദ്ധ പന്തലിലേക്ക് കടന്നു വന്നിരിക്കുന്ന വിവിധ മേഖലകളിൽ നിന്ന്, വിവിധ ഇടവുകളിൽ നിന്ന്, സ്ഥാപനങ്ങൾ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളെയും, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകമായിരിക്കും ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്നതിന്റെ പ്രത്യേകമായ നന്ദി സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. കൂടാതെ റായ്പൂർ ഇടവകയിൽ നിന്നും ബിലായി എംജിഒ കത്തീഡ്രലിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ഇടവകയിലെ എല്ലാ ശ്രേഷ്ഠരായിരിക്കുന്ന ഇടവക ജനങ്ങളോടും ഇടവകയുടെ, പ്രത്യേകിച്ച് ഈ സമ്മേളനത്തിന്റെ പേരിൽ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കട്ടെ. ഈ പ്രോഗ്രാമൊക്കെ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്ന അൽവാരിസ് മിഷൻ പ്രോജക്ട് അവരുള്ളതായിരിക്കുന്ന വൈദിക സഹോദരങ്ങളോടും പ്രത്യേകമായിരിക്കുന്ന സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട്, കൂടി വന്നിരിക്കുന്ന എല്ലാവരോടും സ്നേഹാദരവും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. We request all the dignitaries on the dais to kindly be seated with the audience.